ഉള്ളിലൊളിച്ചിരുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ച ഒരു ആപ്ലിക്കേഷൻ. പലതരം വീഡിയോസിലൂടെ യുവാക്കളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയ ഒരു ആപ്ലിക്കേഷൻ. നല്ല വീഡിയോസിലൂടെ ഒത്തിരി കഴിവുള്ള സെലിബ്രിറ്റീസിനെ പല രാജ്യങ്ങൾക്ക് കൊടുത്ത ഒരു ആപ്ലിക്കേഷൻ. ഇതൊക്കെയായിരുന്നു ഇത്രയും കാലം നമുക്ക് ടിക്ടോക്ക്. എന്നാൽ ഈയിടെ വളരെ പെട്ടെന്ന് ഇന്ത്യയിൽ ടിക്ടോക്കിന് ഒത്തിരി ഹേറ്റേഴ്സ് ഉണ്ടാവുകയും അതിലൂടെ ടിക്ടോക്കിൻ്റെ റേറ്റിംഗ് വളരെ വളരെ താഴത്തേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ ടിക്ടോക്ക് ബാൻ ചെയ്യുമോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിക് ഫാക്ട്. നിങ്ങളൊരു ടിക്ടോക്കറാണെങ്കിൽ ടിക്ടോക്കിന് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ തുടർന്ന് കാണുക. കാരണം ടിക്ടോക്കിനെ ഇഷ്ടപ്പെടുന്നവരും ഹേറ്റേഴ്സും ഒരേപോലെ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട് ടിക്ടോക്ക് എന്ന ആപ്ലിക്കേഷൻ നിലവിൽ വരുന്നത്. പിന്നീട് അങ്ങോട്ട് ടിക്ടോക്ക് ലോഞ്ച് ചെയ്ത എല്ലാ രാജ്യത്തും വളരെ നല്ല വലിയൊരു റെസ്പോൺസാണ് ടിക്ടോക്കിന് കിട്ടിയത്. തുടർന്ന് ടിക്ടോക്കിനെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും പ്ലേ സ്റ്റോറിൽ ഏറ്റവും റേറ്റും കൂടിയ ആപ്ലിക്കേഷനുകളിലൊന്നായി ടിക്ടോക്ക് മാറുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിൽ മാത്രം 119 മില്യൺ ആക്റ്റീവ് യൂസറുണ്ട് ടിക്ടോക്കിന്. ടിക്ടോക്കിനെ എല്ലാവരും ഇത്രയധികം ഇഷ്ടപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ യൂസർ ഫ്രണ്ട്ലിനെസ് തന്നെയാണ്. മാത്രമല്ല, ഏതൊരു യൂസറിനെയും ടിക്ടോക്കിൽ തന്നെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു അൽഗോരിതമാണ് ടിക്ടോക്കിൻ്റേത്. മറ്റു രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് ടിക്ടോക്കിൻ്റെ വലിയൊരു നെഗറ്റീവ് തന്നെയാണ്. കാരണം നല്ല പല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കേണ്ട സമയമാണ് പുതിയ തലമുറ സ്പോയിൽ ചെയ്ത് കളയുന്നത്. 15 സെക്കൻഡാണ് ടിക്ടോക്ക് വീഡിയോയുടെ ലെങ്ത്. അങ്ങനെയാണെങ്കിൽ 5 മിനിറ്റിൽ ഏകദേശം 20 വീഡിയോസ് ഒരു യൂസർ കാണുന്നു. അപ്പോഴും യൂസറിൻ്റെ ഇഷ്ടത്തിനേക്കാൾ ഉപരി ടിക്ടോക്കിൻ്റെ അൽഗോരിതം അനുസരിച്ചുള്ള വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. മറ്റ് വീഡിയോ പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച് ടിക്ടോക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനും അത് വൈറലാകാനും വളരെ എളുപ്പമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ലൈക്കും കമൻറ്റും ചെയ്യുന്ന വീഡിയോസാണ് ടിക്ടോക്ക് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ടിക്ടോക്കിന് ഹേറ്റേഴ്സ് കൂടാനുള്ള കാരണം എന്താണെന്ന് പറയാം. ഒരു വീഡിയോ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നല്ല വീഡിയോസ് കാണാനാണ് എല്ലാവരും ടിക്ടോക്കിൽ കയറുന്നത്. പക്ഷേ എല്ലാതരം വീഡിയോസും ടിക്ടോക്ക് ഒരേപോലെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു മോശം വീഡിയോ ആണെങ്കിൽ പോലും ടിക്ടോക്ക് അത് വ്യൂവേഴ്സിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഡിസ്ലൈക്ക് ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്ക്രോൾ ചെയ്യാനും അല്ലാതെ മറ്റൊന്നും കാണുന്ന യൂസറിന് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് ടിക്ടോക്കിൽ റിയാക്ട് വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോഴും പ്രൊമോട്ട് ആവുന്നത് ആ മോശം വീഡിയോസ് തന്നെയാണ്. ഈ കാര്യം മുതലെടുത്തുകൊണ്ട് ഡീ പ്രൊമോഷനിലൂടെയും ട്രോളുകളിലൂടെയും മറ്റും പ്രൊമോഷൻ നേടാനായി മോശം വീഡിയോസ് കുറേയധികം ടിക്ടോക്കേഴ്സ് അപ്ലോഡ് ചെയ്തു. ഇതിലൂടെ അവർക്ക് ലൈക്കും ഫോളോവേഴ്സും ഒക്കെ കിട്ടി. പക്ഷേ ടിക്ടോക്കിന് ഹേറ്റേഴ്സിനെ കൂട്ടാനാണ് ഇന്ത്യയിൽ ഇതിനെ സഹായിച്ചത്. നല്ല വീഡിയോസ് ചെയ്യാൻ കഴിവുള്ള ടിക്ടോക്കേഴ്സിനേക്കാൾ കൂടുതൽ കവറേജാണ് ഇവർക്ക് കിട്ടുന്നത്. ഡിസ്ലൈക്ക് എന്ന ബട്ടൺ നോട്ട് ഇൻട്രസ്റ്റഡ് എന്ന പേരിൽ ടിക്ടോക്കിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എത്ര പേർക്കറിയാം? ഇത് യൂസ് ചെയ്യുന്നവർ വളരെ വളരെ കുറവാണ്. കാരണം ഇത് ഹിഡൻ ആണ്. ടിക്ടോക്കിനെതിരെ ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? ടിക്ടോക്കേഴ്സും യൂട്യൂബേഴ്സും തമ്മിലുള്ള ടിക്ടോക്ക് വേഴ്സസ് യൂട്യൂബ് എന്ന യുദ്ധമാണ് കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുവരുന്നത്. ടിക്ടോക്കിൽ ക്വാളിറ്റി കുറഞ്ഞ മോശം വീഡിയോസിൻ്റെ എണ്ണം കൂടി വന്നതോടെ പുറത്തെ രാജ്യങ്ങളിൽ ചെയ്തു വന്നിരുന്ന റോസ്റ്റിംഗ് എന്ന സമ്പ്രദായം ഇന്ത്യൻ യൂട്യൂബേഴ്സ് ഏറ്റെടുത്തു. റോസ്റ്റിംഗിൽ ഏറ്റവും കൂടുതൽ സിറ്റുവേഷൻ കോംപ്ലിക്കേറ്റഡ് ആക്കിയത് അമീർ സിദ്ദീഖ് എന്ന ടിക്ടോക്കറെ കാരിമിനാറ്റി എന്ന യൂട്യൂബർ ചാനലിൽ റോസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ്. വളരെയധികം വൈറലാവുകയും ഇന്ത്യയിൽ യൂട്യൂബിലുള്ള റെക്കോർഡ് തന്നെ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു ഈ റോസ്റ്റിംഗ് വീഡിയോ. ഈ വീഡിയോക്ക് വളരെ വലിയൊരു സപ്പോർട്ടായിരുന്നു ടിക്ടോക്ക് ഹേറ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള റോസ്റ്റിംഗ് വീഡിയോ ആയതുകൊണ്ട് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസി വയലേറ്റ് ചെയ്തു എന്ന പേരിൽ ആ വീഡിയോ യൂട്യൂബിൽ നിന്നും റിമൂവ് ചെയ്തു. ഇങ്ങനെ വീഡിയോ റിമൂവ് ചെയ്തപ്പോഴാണ് ടിക്ടോക്കിൻ റേറ്റിംഗ് ശരിക്കും താഴേക്ക് ഇടിയുന്നത്. കാരണം ടിക്ടോക്ക് ഹേറ്റേഴ്സും കാരിമിനാറ്റിയുടെ ഫാൻസും എല്ലാം ചേർന്ന് ടിക്ടോക്കിനെതിരെ റിപ്പോർട്ട് ചെയ്ത് റേറ്റിംഗ് കുറപ്പിച്ചു. ഈ പ്രശ്നങ്ങളെല്ലാം ടിക്ടോക്ക് വേഴ്സസ് യൂട്യൂബ് എന്ന രീതിയിൽ വന്നതാണെങ്കിൽ ഇതിലും നല്ല പണിയാണ് വളരെ വൈകാതെ തന്നെ ടിക്ടോക്കിന് കിട്ടിയത്. ഈ പണി കൊടുത്തത് മറ്റാരുമല്ല, അമീർ സിദ്ദീഖിൻ്റെ ബ്രദറായ ഫൈസൽ സിദ്ദീഖ് ആണ്. അഭിനയിച്ചെന്നാണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്ന വീഡിയോ വളരെ മനോഹരമായി കാണിച്ചു കൊടുത്തപ്പോൾ ഫൈസൽ സിദ്ദീഖിന് കിട്ടിയത് മൾട്ടിപ്പിൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷൻ എന്ന പേരിൽ സുഹൃത്തിൻ്റെ അക്കൗണ്ട് തന്നെ ബാൻ ചെയ്ത് കളഞ്ഞു. വീഡിയോ റിമൂവ് ചെയ്യാനും ഫൈസലിൻ്റെ അക്കൗണ്ട് ബാൻ ചെയ്യാനും പ്രതികരിച്ചത് മറ്റാരുമല്ല, നാഷണൽ കമ്മീഷൻ ഫോർ വുമണിൻ്റെ ചെയർമാനായ രേഖ ശർമ്മയാണ്.
കൂടെ നമ്മുടെ ടിക്ടോക്ക് ഹേറ്റേഴ്സും. ഈ ഒരു പ്രശ്നം കൂടിയപ്പോഴാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് ബാൻ ചെയ്ത് തീരൂ എന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കാൻ തുടങ്ങിയത്. തുടർന്ന് ബാൻ ടിക്ടോക്ക് ഇൻ ഇന്ത്യ എന്ന ഹാഷ്ടാഗിൽ സോഷ്യൽ മീഡിയയിലൂടെ ടിക്ടോക്കിനെതിരെ എല്ലാവരും സംസാരിച്ചു തുടങ്ങി. റോസ്റ്റിംഗ് കേരളത്തിൽ ഒരു തരംഗമായി മാറ്റിയത് അർജുൻ എന്ന യൂട്യൂബറാണ്. പലരും പറയാനും പ്രതികരിക്കാനും ആഗ്രഹിച്ച കാര്യങ്ങൾ അർജുൻ്റെ ചാനലിലൂടെ നമ്മൾ കണ്ടപ്പോൾ എല്ലാവരും അർജുനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഇതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ അർജുൻ്റെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് കുറേയധികം യൂട്യൂബേഴ്സ് റോസ്റ്റിങ്ങിലേക്ക് കടന്നു വന്നു. ഇങ്ങനെ റോസ്റ്റിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എല്ലാം വ്യക്തമായി മനസ്സിലാക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ടിക്ടോക്ക് വേഴ്സസ് യൂട്യൂബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ടിക്ടോക്കും യൂട്യൂബും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം രണ്ടും രണ്ട് തരത്തിലുള്ളൊരു വീഡിയോ പ്ലാറ്റ്ഫോമാണ്. യൂട്യൂബിൽ 99% വീഡിയോസും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് നിങ്ങൾ സെർച്ച് ചെയ്ത് ശീലിച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസാണ്. മാത്രമല്ല, ഏത് വീഡിയോ സെലക്ട് ചെയ്യണം, കാണണം എന്ന് തീരുമാനിക്കാനുള്ള ചോയ്സ് നിങ്ങൾക്ക് യൂട്യൂബ് തരുന്നുണ്ട്. യൂട്യൂബ് ഒരിക്കലും മോശം വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാറില്ല. എന്നാൽ ടിക്ടോക്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത ആളുകളുടെ വീഡിയോസും ടിക്ടോക്കിൻ്റെ സജഷനും മാത്രമാണ് നിങ്ങളുടെ ചോയ്സ്. അതുകൊണ്ട് ടിക്ടോക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നല്ല ക്വാളിറ്റി വീഡിയോസ് ചെയ്യുക. നിങ്ങളുടെ ഫോളോവേഴ്സിനെ മാക്സിമം എൻ്റർടൈൻ ചെയ്യാൻ മാത്രം ശ്രമിക്കുക. കാരണം ഷോ ഓഫിനേക്കാൾ ഇഷ്ടം എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ്. മറിച്ച് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടാത്ത വീഡിയോ റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട് നോട്ട് ഇൻട്രസ്റ്റഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക. ക്വാളിറ്റി വീഡിയോസ് ഇടുന്ന കഴിവുള്ള ടിക്ടോക്കേഴ്സിനെ മാത്രം പ്രൊമോട്ട് ചെയ്യുക. എല്ലാവരും തർക്കിക്കുന്നത് ടിക്ടോക്ക് നല്ലതാണോ ചീത്തയാണോ എന്നതിനെക്കുറിച്ചാണ്. എന്നാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടിക്ടോക്ക് ആണോ അതോ ടിക്ടോക്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസാണോ മോശം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നല്ല ക്വാളിറ്റി വീഡിയോസ് വരുന്ന ഏതൊരു വീഡിയോ പ്ലാറ്റ്ഫോമിനെയും വ്യൂവേഴ്സ് സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഇന്നത്തെ ടിക് ഫാക്ട് എല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. റോസ്റ്റിങ്ങിനെ കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കൂടാതെ ഇതിലും കിടിലും വീഡിയോസ് ഇനി വരാനുണ്ട്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഇനി പുതിയൊരു ടിക് ഫാക്ടുമായിട്ട് കാണുമ്പോഴേക്കും ദിസ് ഇസ് അജാസ് മുഹമ്മദ് സൈനിങ് ഔട്ട്.